മരപ്പലക കൊണ്ടുണ്ടാക്കിയാണ് ഈ ബ്രിഡ്ജുകൾ. കം സൈക്കിൾ റൈഡേഴ്സ് വരുന്നുണ്ട് അവിടുന്ന്. ഫുൾ ഗ്രീനറി തന്നെ. രണ്ടുപേര് കുതിരമ്മ അങ്ങനെ വരുന്നുണ്ട്. വയലിനാണ് പേര്. ഇവരൊരു കഴുതമലാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഒറിജിനൽ തോക്ക് പിടിക്കാനും വെടിവെക്കാനും പോണത്. അപ്പോൾ നമ്മളിതാ വെടിവെക്കാൻ പോകണം കേട്ടോ. ഹായ്, എന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളിപ്പോൾ ഉള്ളത് കിർഗിസ്ഥാനിൽ കരാക്കോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് നമ്മളിപ്പോൾ ജെട്ടി യോഗസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ പോലെ വളരെ ലേറ്റായിട്ടാണ് നമ്മൾ എത്തിയത്. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, കണ്ടവർക്ക് അറിയുണ്ടാവും. അതായത് നമുക്കൊരു 12 മണിക്ക് മിനിമം രാത്രി 12 മണിക്കെങ്കിലും അവിടെ എത്തണമായിരുന്നു ഹോട്ടൽ ചെക്കിന്, ഇല്ലെങ്കിൽ ചെക്കിൻ ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷെ നമ്മൾ കറക്റ്റ് ഭാഗ്യത്തിന് ഒരു 11:45 നമ്മൾ എത്തി. അതുകൊണ്ട് അങ്ങനെ അവിടുന്ന് ഒന്ന് കഴിച്ചലായി. നമ്മുടെ ഇസാന് ഒരു കളിത്തോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് മൂപ്പരെ നമ്മുടെ നൂർക്കാസിയുടെ ബ്രദറിൻ്റെ കുട്ടിയുടെ ഇത് ഗണ്ണാണെന്ന് പറഞ്ഞ് കളിത്തോക്കാണ്. പിന്നെ അതാ സിറി അവിടെ ഉണ്ട്. പിന്നെ നമ്മളെ ചെറുത് ചെയ്യാതെ മൂപ്പരിപ്പോൾ ഉണർന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ പോണ റോഡ് അത്രക്ക് നല്ല റോഡല്ല, എന്നാലും കുഴപ്പമില്ല. കുട്ടിയാണ്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ് കേട്ടോ. ഉണ്ടല്ലേ ഇതിലൊക്കെ കുട്ടിയെല്ലാം ഉണ്ട്, വലിയ ആടന്നെ. ഇത് ഇവിടെ ഈ കിർഗിസ്ഥാനിൽ ഈ പറഞ്ഞ പോലെ കുതിര സവാരിയൊക്കെ എല്ലാവർക്കും അറിയണാവും, ഇവിടെ ഉള്ള എല്ലാ ലോക്കൽസിനും. അപ്പോൾ നമ്മൾ ഈ ജെട്ടി യോഗസ് എന്നുള്ള ആ ഒരു സ്ഥലത്ത് എത്തിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഏരിയയാണ്. ആ ഏരിയയിലേക്ക് കടന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നമ്മളെ ഗൈഡ് മൂപ്പര് ഇത് ഫ്രൂട്ടല്ല, പക്ഷേ എന്തോ ചെറിയ ഒരു മണിമണി പോലത്തെ സാധനം. വാട്ട്സ് ദിസ് നെയിം? അബ്ലിപ്പിഹ. എങ്ങനെയുണ്ട് പേര്? അബ്ലിപ്പിഹ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതുവരെ ജാം ഉണ്ടാക്കാൻ ഉപയോഗിക്കണതാണ് ഇത്ര. ഉണ്ടായി സംഭവം കൊള്ളാല്ലേ, കാണാൻ ഭംഗിയില്ല ഇത്. ഓക്കെ, അതവിടെ വേറെ ഒരു കളറിലുണ്ട് കേട്ടോ. ഇതൊരു പർപ്പിൾ കളറ്, ബ്ലൂയിഷ് പർപ്പിൾ കളർ പോലത്തെ ഒക്കെ. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഓക്കെ, ഉമ്മാക്ക് കൊടുത്തു. ഉമ്മാക്ക് ഇതാണ് കേട്ടോ. കണ്ടാ ചെറിയ മണി പോലത്തെ. ഇപ്പോൾ എന്തിൻ്റെ ടേസ്റ്റാണ് പറയുക? നമ്മളെ അരിനെല്ലിക്കല്ലേ നാട്ടിലെ, ഏകദേശം ആ ടേസ്റ്റാണ് വരുന്നത്. അതായത് ഇത് അത്ര സ്വീറ്റായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഒരു ജാമിന് വേണ്ടിയിട്ട് ഇതിൽ അവർ ഷുഗറൊക്കെ ആഡ് ചെയ്യണത്. അപ്പോൾ കുറച്ചും കൂടി പൊട്ടിക്കുക നമുക്ക്. ഇതിങ്ങനെ കറക്റ്റായിട്ട് കിട്ടണില്ല അതിൽ. എന്താ ശരിയാ. എങ്ങനെ? അതിന് അരിനെല്ലിക്കയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് പറഞ്ഞ പോലെ വീണ്ടും യാത്ര തുടരാം. ഓക്കെ, കുറേ കുതിരകളുണ്ട് അതിൻ്റെ തൊഴുത്തിൽ. ഇത് ആ കുതിര അവിടെ എന്തൊക്കെയോ കഴിക്കുന്നു. അതിൻ്റെ പേര് ബ്രോക്കൺ ഹാർട്ട് എന്നാണ്. അത് മിക്കവാറും അതിൻ്റെ ഷെയ്പ്പ് കൊണ്ടാവും അങ്ങനെ പേര് വന്നിട്ടുണ്ടാവും. നല്ല നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ? ഇപ്പം നമ്മൾ കോക്ക് ജെയ്ക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ പോകണം. എന്ന് പറഞ്ഞാൽ ജെട്ടി യോഗസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷേ ജെട്ടി യോഗസ് കഴിഞ്ഞിട്ടാണ് ഈ കോക്ക് ജെയ്ക്ക് വരുന്നത്. കോക്ക് ജെയ്ക്ക് കുറച്ച് മൗണ്ടൻ്റെ മുകളിലാണ്. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൗഡ്സ്, മേഘങ്ങളൊക്കെ വന്നിട്ട് അവിടെ ഒന്നും അത്ര ഒരു നല്ല ക്ലൈമറ്റ് ആവില്ല. അപ്പോൾ നമുക്ക് നല്ലത് തോന്നിയത് ആദ്യം കോക്ക് ജെയ്ക്ക് പോയി കണ്ടിട്ട് വരുന്ന വഴിക്ക് നമ്മൾ ജെട്ടി യോഗസ് കാണാമെന്നാണ്. അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇതാണ്
ഈ റോഡ് ഓഫ് റോഡാണ് കേട്ടോ. അങ്ങോട്ടേക്കുള്ള റോഡ് കണ്ട. ഇതുവരെ അത്ര നല്ല റോഡല്ലെങ്കിലും ആലു ടാറിട്ട വലിയ കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് ഈ കോക്ജയ്ക്ക് പോകുമ്പോൾ ഈ ഓഫ് റോഡ് വഴിയേ പോകാൻ പറ്റുള്ളൂ. നല്ല ഫോഴ്സിലാണ് വെള്ളം ഒഴുകുന്നത്. ക്യാമറ ഇങ്ങനെ ഓഫ് ചെയ്യാന്ന് വിചാരിക്കുമ്പോഴത്തേനും അടുത്ത നല്ല നല്ല സ്ഥലങ്ങൾ വരും. അപ്പോൾ പിന്നെ ഓഫ് ചെയ്യാണ്ട് തന്നെ ഇങ്ങനെ പിടിക്കുക. നമ്മൾ ഇങ്ങനെ പോകും തോറും റോഡ് കുറച്ച് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. എന്താ ചെറിയൊരു പാലാണ് കേട്ടോ. പാലെന്ന് പറയാൻ പറ്റില്ല. അത് നോക്കിയേ, ഇതിൻ്റെ താഴെ ഇത് നമ്മളെ എന്താ പറയുക മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ ഏത് സമയം വേണമെങ്കിലും പൊട്ടി വീഴും സ്ഥലം കേട്ടോ. ഓക്കെ ഓക്കെ. എന്താ സ്ഥലം അല്ലേ. ഇവിടൊക്കെ വന്നിട്ടാണ് വീടൊക്കെ കൂട്ടി താമസിക്കുന്നത്. പശുക്കള്, പിന്നെ കുതിരകള്, ആടുകള്, ഇവരൊക്കെ ഈ മൃഗങ്ങളൊക്കെ കാണാട്ടോ നമുക്ക് പോണ വഴിക്ക്. അവിടെ ഒരു ടീം ഇരുന്നിട്ട് ബാർബിക്യും പിന്നെ വേറെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു പിക്നിക് സ്പോട്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്താ എന്നിട്ട് ഈ വെള്ളം ഒന്ന് കാണാച്ചിട്ട് വെള്ളം, പിന്നെ അവിടുത്തെ ബ്രിഡ്ജ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത് കിട്ടാത്ത. നല്ല തണുപ്പുണ്ട് വെള്ളം. ഇതാണ് ബ്രിഡ്ജ് കിട്ടാ. ഇവിടുത്തെ പാലങ്ങളാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ കോൺക്രീറ്റ് അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് മരപ്പലക കൊണ്ട് ഉണ്ടാക്കിയാണ് ഈ ബ്രിഡ്ജുകൾ. കണ്ടില്ലേ? അതിൻ്റെ താഴത്തിൽ കൂടെ അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇതാണ് സ്ഥലം. ഓക്കെ ഓക്കെ, കം. ഇങ്ങനെ വരണ വണ്ടി കുറച്ച് റിസ്ക്കാണ്. ഇത് പറഞ്ഞ പോലെ മരമൊക്കെ ഇങ്ങനെ മഴ പെയ്തിട്ടൊക്കെ ദ്രവിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പണിയാവും. നോക്കിയേ ഈ സ്ഥലം എന്താ ഭംഗിയില്ലേ. ഈ പൈൻ മരങ്ങളുള്ളതുകൊണ്ടാണ് അത്ര ഭംഗി. ഫുൾ ഗ്രീനറിയാണ് ഇവിടെ. റോഡ് ഒഴികട്ട. റോഡ് മാത്രം ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഓഫ് റോഡാണ്. ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മൾ എത്തുന്നത്. എന്താ ഫുൾ ഗ്രീനറി തന്നെ. താഴയിൽ അത് അവിടെ വെള്ളം ഒഴുകുന്നു. അടിപൊളി സ്ഥലം കേട്ടോ. കുറേ സൈക്കിൾ റൈഡേഴ്സ് വരുന്നുണ്ട് അവിടുന്ന്. ഇവിടെ കുറേ ഡോങ്കികൾ കണ്ട. അവർ പുല്ലൊക്കെ തിന്നാണ്. ഭാഗത്ത് പിന്നെ കുറേ പശുക്കൾ മേയും. ടർക്കി കോഴി പോലെ നമ്മളെ കോഴി ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് അവിടെ. പോലെ പ്ലേസ് മുതലാണ് കേട്ടാ. നോക്കിയേ നല്ല ഭംഗിയുണ്ട് കാണാൻ. എങ്ങനെയുണ്ട് ചെറിയ? അടിപൊളിയല്ലേ? ഞങ്ങളുടെ ഈ കോക്ജയ്ക്ക് വരുമ്പോൾ ഞാൻ ഇത്രക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങോട്ട് എത്തുമ്പോൾ ഉണ്ടല്ല ഈ വരുന്ന വഴികൾ ഒരു 1.5 നോക്കിയേ എന്ത് ഭംഗിയാ കാണാന്. നല്ല ക്ലൈമറ്റാണ്. വല്ലാണ്ട് വെയിലില്ല, തണുപ്പുണ്ട്, അടിപൊളി ക്ലൈമറ്റും. കുതിരമ്മ ഇറങ്ങുന്നുണ്ട്. എന്താ മൂപ്പര കൂടെ ഒരു നായയുണ്ട്. കുതിരയും നായ ഇവിടെ ഞാൻ മിക്കതും കണ്ടിട്ടുള്ളത് ഇങ്ങനെ കുതിരനായിട്ട് നടക്കുമ്പോൾ ഒപ്പം ഒരു നായം കൂടിയിട്ട് അവരെ കൂടെ ഉണ്ടാവും. ഈ പാലാണ് നമുക്ക് ചെറിയൊരു പേടി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മരം കൊണ്ടുണ്ടാക്കിയതായ കാരണം.
എത്ര പശുക്കളാണ് ഒരു വിശ്രമിക്കണ പുല്ലിഞ്ഞാണ്. അങ്ങനെ സ്ഥലം ഇപ്പം നമ്മൾ ഓഫ് റോഡ് മാറിയിട്ട് കുറച്ച് പുല്ലി കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ട്രിപ്പിൻ്റെ ഒരു ബിഗ് ഹൈലൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നമ്മളെ നൂർക്കാസിയുടെ കയ്യിലുള്ള നോക്കിക്കോ. ഇത് നോർമൽ തോക്കല്ല കേട്ടോ, അതായത് സാധാരണ നമ്മളെ കൊക്കിനെ ഇതിനൊന്നും വെടി വെക്കണമല്ല, ഒറിജിനൽ തോക്കാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ ഇത് മെയ്ഡ് ഇൻ റഷ്യ റൈറ്റ്? യാ എടാ ഇത് മെയ്ഡ് ഇൻ റഷ്യയാണിത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ മോഡൽ നമ്പർ വിച്ച് മോഡൽ? ദിസ് വൺ ലുക്ക്. EZ. ഓക്കെ ഓക്കെ, ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ കേട്ടോ, EZ 18mm. അതായത് ഈ തോക്ക് ഒറിജിനലാണ്. ഇത് 8 പുലി, സിംഹം, പിന്നെ ആനനെ വരെ വീഴ്ത്താൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ബുള്ളറ്റിൻ്റെ വലിപ്പം കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഇതാണ് ബുള്ളറ്റ്. ഓക്കെ, നല്ല വലുപ്പമുള്ള ബുള്ളറ്റാണ്, ഒറിജിനൽ തോക്കേറ്റാണ് ഇനി നമ്മൾ കളിക്കാൻ പോണത്. ഓക്കെ, പിന്നെ നൂർക്കാസിക്ക് ഇതിന് ലൈസൻസ് ഉണ്ട് ഓൾറെഡി. പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്യും. ഇത് നമ്മളവിടെ ഇപ്പോൾ ബോട്ടിലൊക്കെ അറേഞ്ച് ആക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒന്ന് ഷൂട്ട് ചെയ്യും. ഈ പ്ലേസിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യാണ്. ഇത് നമ്മളിപ്പോൾ ഉള്ളത് കിർഗിസ്ഥാനിലെ കോക്ക് ജെയ്ക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്, അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ. പക്ഷേ നമ്മൾ കുറച്ചൊരു ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് നിർത്തിയിട്ടുള്ളത്. ഇതാనికి വേറെ തോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കളികൾ ഇനി തോക്കായിട്ടാണ്. ഓക്കെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഒറിജിനൽ തോക്ക് പിടിക്കാനും വെടിവെക്കാനും പോണത്. നമ്മൾ സെലക്ട് ചെയ്ത പ്ലേസ് ഇതാണ് കേട്ടോ, ഈ ഒരു ഏരിയയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് വെടിവെക്കാനായിട്ട്. അതായത് ഇവിടെ ഇപ്പോൾ അധികം ഇവിടെ ഒരു ടീമുണ്ട്, പക്ഷേ ഈ ഭാഗത്ത് കണ്ട. അപ്പോൾ ഞാനൊക്കെ അല്ല ഇപ്പോൾ വെടിവെക്കാൻ പോകണം. ബുള്ളറ്റൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ അങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാലും പ്രശ്നമില്ലാത്ത ഒരു ഏരിയയാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഹൈറ്റാണ്. അപ്പോൾ അവിടെ ഇവിടെ ഒക്കെ ബുള്ളറ്റ് തട്ടി തടഞ്ഞോളൂ. നമ്മളിത് ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് ജ്യൂസിൻ്റെ ക്യാൻ, അതിൽ നമ്മളിപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട്. ഈ 2 ചെറിയ കുപ്പിയിലും വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതിലെങ്കിലും ഒന്നിൽ കൊള്ളിക്കാൻ പറ്റുമോ? പറ്റുന്നതാണ് വിശ്വാസം. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഇസാൻ പിടിച്ചോ ബുള്ളറ്റ്. വേണ്ടാ, ഓക്കെ, ഇനി തന്നു പാപ്പാക്ക് തന്നു. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളിതാ തോക്ക് കയ്യേറ്റ് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, IZ 18mm കേട്ടോ, ഇതാണ് മോഡല്. ഇതിപ്പോൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയത് ഇതാണിപ്പോൾ ലോക്ക് സിസ്റ്റം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ലോക്കാണ്. ഇതിപ്പോൾ ബട്ടന് ഞങ്ങില്ല. ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലോക്ക് അങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഓക്കെ ഇവിടെ വെടിവെക്കാം. ഇല്ല അതാവില്ല. ഇതിപ്പോൾ ലോക്കാണ്, ഇതിപ്പോൾ അൺലോക്കായി കണ്ട. ഇപ്പോൾ വെടിവെക്കാം. പിന്നെ ഇതിപ്പോൾ ബുള്ളറ്റ് ഇല്ല കേട്ടോ, ബുള്ളറ്റ് ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ബുള്ളറ്റ് ഇടണമെങ്കിൽ ഇതാ ഈ ഒരു ബട്ടണില്ലേ, ഇത് നന്നായിട്ടുണ്ട് പ്രസ് ചെയ്യണം, നല്ല ഇതിൽ പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് തുറക്കും കണ്ട. എന്നിട്ട് ഇതിലാണ് നമ്മൾ ബുള്ളറ്റ് ലോഡ് ചെയ്യുക. ബുള്ളറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ശക്തിയിൽ തന്നെ വേണം ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ. ഓക്കെ, ഇതേപോലത്തെ തോക്ക് ഞാൻ അങ്ങനെ ഇതിനു മുമ്പൊന്നും പിടിച്ചിട്ടില്ല. ഓക്കെ, ഏതെങ്കിലും തോക്ക് പിടിച്ചിട്ടുണ്ട്? ഇല്ല. ഓക്കെ, ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പറഞ്ഞ പോലെ തോക്ക് പിടിക്കണത്. ഇതും കൂടിയിട്ട് അതന്നെ പൊങ്ങിക്കണത്. അതും കൂടി കറക്റ്റ് ആയതിനു ശേഷം പിന്നെ കറക്റ്റ് എയിം ചെയ്യുക. ഇത് ഷോൾഡറിന്റെ ഇവിടെ, ഇത് ഇവിടെ ഇങ്ങനെ ഈ ഷോൾഡറിന്റെ ഇവിടെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടെ ലോക്ക് ചെയ്തിട്ട് കറക്റ്റ് നോക്കുക, പൊട്ടിക്കുക. അതന്നെ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് ബിഗിനേഴ്സൊക്കെ അല്ലേ നമ്മൾ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ നിൽക്കുക, ഇങ്ങനെ മുട്ടുകുത്തി ഇരുന്നിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഈ കൈ ഉണ്ടല്ലോ, ഈ കൈ നമുക്ക് ഇവിടെ ഈ കാലിൻ്റെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാലൻസ് ചെയ്യാൻ പറ്റും. റിഫ്ലക്സ് മാത്രമല്ല, നമുക്ക് വെടിവെക്കുമ്പോൾ കറക്റ്റ് പറ്റും. അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കൈ എവിടെയും സപ്പോർട്ടില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഇങ്ങനെ മുട്ടുകുത്തി ഇരിക്കുക, ഈ കൈ ഇവിടെ സപ്പോർട്ട് ചെയ്യുക, ഫിക്സ് ചെയ്ത പോലെ എന്നിട്ട് ഇവിടെ വെക്കുക, ഇങ്ങനെ പൊട്ടിക്കുക. ഇതൊക്കെ ഞാൻ മൂപ്പരെടുത്തപ്പോൾ ചോദിച്ചറിഞ്ഞാട്ടാ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി തുടങ്ങല്ലേ? ഇതാനും ട്രൈ ചെയ്യും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മൂപ്പര് നമ്മളെ നൂർക്കാസി നമുക്ക് കാണിച്ചു തരും ഇതെങ്ങനെയാണ്
വെടിയൊക്കെയാണ്. അതിന് ശേഷം ഞാനൊന്ന് ട്രൈ ചെയ്യും. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഏതിലെങ്കിലും ഒന്നുമേ ഒരു ട്രൈയിലെങ്കിലും പറ്റിയാൽ മതിയായിരുന്നു അല്ലേ? പറ്റുമോ? ആകെ 10 ബുള്ളറ്റ് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. എന്തായാലും നുർക്കാസി 1 or 2 മൂപ്പര് ട്രൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഒരു 8 ബുള്ളറ്റിൽ ഏതെങ്കിലും ഒന്ന് അതിൽ കൊണ്ടാൽ മതി. കൊള്ളണേ ഇല്ല. ഞാൻ 9ാമത്തെ ആയിട്ടും തീരെ കൊണ്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് വെക്കും. അപ്പൊ ജീവിതത്തിൽ ആദ്യമായി തോക്ക് കൈ കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റിലാണ് നെച്ചുക്ക. ഞാനൊന്ന് പിടിച്ചോക്കട്ടെ. ഇല്ല, കുറച്ച് കനുണ്ട് അത്യാവശ്യം. ആ ആയിക്കോട്ടെ, പിടി. ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ആ നല്ല വെയിറ്റ് ഉണ്ട്. ആ അങ്ങനെ പൊസിഷൻ. ആ അതാ എന്റെ നെഞ്ചത്തോട്ട് വെക്കല്ലേട്ടാ. ഓക്കെ അല്ലേ? ആ ഇസാനും അതാ ഞാൻ പറഞ്ഞ പോലെ ഇരുന്നിട്ട് മൂപ്പരെല്ലാം പറഞ്ഞു കേട്ടിട്ട് അതേപോലെ ചെയ്യാൻ നോക്കുന്നുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ തോക്കിനെ പറ്റിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇതാ രണ്ടുപേര് കുതിരമ്മ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഭാഷയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് ഹോഴ്സ് ഇട്ട്. ഇവരിപ്പോൾ ഹോഴ്സ് റൈഡ് ഉണ്ടോയെന്ന് ചോദിച്ചാണ് നമ്മളോട് വേണമെന്ന്. അതിന് അവരിപ്പോൾ റേറ്റ് പറഞ്ഞത് 1 മിനിറ്റിന് 10 സോം, അതായത് 1 മിനിറ്റിന് 10 രൂപ ഏകദേശം. അത്ര റേറ്റ് അത്രയാണ്. അപ്പോൾ ഒരു മണിക്കൂറിന് എത്രയായി? 1 മണിക്കൂറിന് അപ്പോൾ 600 ആയില്ലേ? ആ എന്നാലും വലിയ കുഴപ്പമില്ല. അത്ര എക്സ്പെൻസീവ് എന്നൊന്നും പറയാൻ പറ്റില്ല. വലിയ കുഴപ്പമില്ലാത്ത റേറ്റ് അല്ലേ? ഇത് ഇവരിങ്ങനെ നടക്കും ഇതേപോലെ. ചെറിയ കുട്ടിയാണ് കേട്ടോ, 2 ചെറിയ കുട്ടികളാണ്. ഓക്കെ ആണ് ഹോഴ്സ്. എന്താ ആളപ്പുറത്തെ ആള് ചെറിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പുറത്തെ ആള് ഓക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മളെ നുർക്കാസി ട്രൈ ചെയ്യാണ്. മൂപ്പര് കാണിച്ചു തരും എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നൊക്കെ. ഓക്കെ, മൂപ്പര് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ നിന്നാണ് ഷൂട്ട് ചെയ്യണത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ട്, അതുവരെ ഉണ്ട്, അവിടെയാണ് മൂപ്പര് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഘാസി എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. പുള്ളിക്കാരൻ കുറച്ച് എക്സ്പെർട്ട് ആണെന്നാണ് തോന്നുന്നത്. റെഡി? നുർക്കാസി തുടങ്ങുകയാണ്. അത്യാവശ്യം നല്ല ദൂരത്തുനിന്നാണ്. റെഡി? ഓ എന്തപ്പോ ഇവിടെ ഉണ്ടായി? മൂപ്പര് ഒരറ്റതിന് ഫുൾ ബോട്ടിൽ മൂപ്പര് പൊട്ടിച്ചിട്ട. ആ ഒരു ഫോഴ്സ് കൊണ്ട്, ഇതിൽ ഏത് ബോട്ടിലാണ് പൊട്ടിയെന്നുള്ള അറിയില്ല, പക്ഷെ ആ ഒരു ഫോഴ്സ് കൊണ്ട് 3 എണ്ണം തെറിച്ച്. But I think it's not bottle. It hits in the. We are starting. You shooting, okay? Okay. കല്ലാണ് പൊട്ടിയത്. ആ കല്ലാണ് പൊട്ടിയുള്ളത്. ഓക്കെ, അപ്പോൾ maybe let's again. One time. ബുള്ളറ്റ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയല്ല സംഭവം. പൊട്ടിയത് കല്ലിരുന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. ആ അല്ലല്ല, സൗണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും. കല്ലാണ് പൊട്ടിയത്, മറ്റേതല്ല. അവൻ്റെ ചെവി. അപ്പോൾ ഘാസ് ഇത് ഇരുന്നിട്ടൊന്നുകൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് മൂപ്പര്. ഇതാ ആളുടെ സെക്കൻഡ് ഷോട്ടാണ് നമ്മൾ കാണാൻ പോണത്. അടച്ചോനി തപ്പ് പൊട്ടും, കുപ്പി പൊട്ടും. Ready? Steady? പൊട്ടിക്കാൻ പോവാണ്. Ready? Steady? കാറ്റ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വെടി പൊട്ടിച്ചപ്പോൾ തന്നെ അപ്പുറത്തുനിന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഫാമിലി ഉണ്ട്, അതിൽ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലത്തെ ആൾ വന്ന് പറഞ്ഞു ഒന്ന് അപ്പുറത്തേക്ക് മാറാൻ പറ്റുമെന്ന്, അവിടുന്ന് പൊട്ടിയാൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര സൗണ്ടായിരുന്നു, ഇത് ഫസ്റ്റത്തെ പൊട്ടൽ തന്നെ. അപ്പോൾ മൂപ്പര് പറഞ്ഞപ്പോൾ നുർക്കാസി ഓക്കെ പറഞ്ഞ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് അവിടെ ഒന്നും ഇല്ല എന്നാണ് പറയണത്. നമ്മൾ വരുമ്പോൾ ആ ടീം അവിടെ ഉണ്ടായിരുന്നില്ല. അതാണ് ആ ടീം. അവിടെ ഒരു വണ്ടി
ഇട്ട്. അപ്പോൾ വരുമ്പോൾ അവരുണ്ടായിരുന്നില്ല, പക്ഷെ വന്നതിൻ്റെ ശേഷം അവർ വന്ന് അവിടെ ഓൾറെഡി ഒക്കെ ഒന്ന് സെറ്റാക്കി. പക്ഷേ നമ്മൾ ഫസ്റ്റത്തെ വെടി പൊട്ടിച്ചപ്പോൾ അതിൻ്റെ സൗണ്ട് കാരണം മൂപ്പര് വന്ന് പറഞ്ഞു നല്ല പോലെ കേട്ടോ വന്ന് പറഞ്ഞു. ഓക്കെ അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ആ ഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് ഇനി അവിടുന്ന് നോക്കാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഈ സ്ഥലം മാറിയപ്പോൾ അവിടുന്ന് വെടിവെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം മാറിയപ്പോൾ നമ്മളൊരു പുതിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഗുഡ് നെയിം പയൽ. പയൽ എന്നാണ് കേട്ടോ മൂപ്പരെ പേര്. ബയൽ എന്നാണ് പേര്. ഇവരൊരു കഴുതമലാണ് കേട്ടോ. ഉണ്ടാ ഒരു ഡോങ്കി അതുമലാണ്, കഴുതമലാണ് മൂപ്പര് ഇങ്ങനെ സവാരി ചെയ്യണത്. മൂപ്പരയിൽ പാലും കുപ്പി എന്താണ്ടൊക്കെ ഉണ്ട്. അതിങ്ങനെ അവിടുക്കും ഇവിടുക്കൊക്കെ മൂപ്പര് ഡെലിവറി ചെയ്യും. അതാണ്. ഓക്കെ, ഉണ്ടാ ഇതാണ് ഈ കഴുതയുടെ ബാക്കിൽ ഇങ്ങനെ മരത്തിൻ്റെ ഒരു ഇത് കെട്ടിയിട്ട് കമ്പ്, ഒരു മരത്തിൻ്റെ കമ്പ് കെട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ട്രൈ ചെയ്യാൻ പോവാട്ടാ. ഞാൻ കറിച്ചാൽ ഇപ്പോൾ ഇയാതിപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മൂപ്പര ഉണരും. അപ്പോൾ അതിന് മുമ്പ് ഇതൊന്ന് വെടി വെച്ചിട്ട് നോക്കട്ടെ എന്താണ് അവസ്ഥ എന്ന് കേട്ടാ. ഇതാണ് നമ്മളെ പുതിയ ലൊക്കേഷൻ കേട്ടാ. നമ്മൾ ഇവിടെയാണ് ഇപ്പോൾ കൊടുന്ന് വെച്ചുള്ളത്. എനിക്ക് തോന്നുന്നത് മറ്റേനെക്കാട്ടി ഒന്നും കൂടി ബെറ്റർ ആവുന്നുണ്ട് ഇത്. കണ്ട, ഇതിലേതിലെങ്കിലും ഒന്നിൽ കൊള്ളണം. കൊള്ളുന്നതാണ് ഒരു പ്രതീക്ഷ. പിന്നെ കുറേ ഉണ്ടല്ലേ. അപ്പോൾ അതാ ചെറിയടയിൽ കൊടുക്കുന്നുണ്ട്. ചെറിയാണ് വീഡിയോ എടുക്കണത്. ഓക്കെ, ചെറിയ ആയിക്കോട്ടെ, റെഡി. Now it's loaded. Oh yes, just touch and shot. അപ്പോൾ അതെ, ഇത്ര ദൂരം വേണം ഇക്കാക്ക്. അപ്പോൾ ഇത് ലോഡഡാണ് കേട്ടാ. ഈ ഗണ്ണ് ലോഡഡാണ് ഇപ്പോൾ. ഓക്കെ, മൂപ്പര് ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇറ്റ്സ് അൺലോക്ക്. ഇത് ലോക്കും അതെ ലോക്കും അൺലോക്കും ആക്കിയിട്ടുണ്ട്. ചെറിയൊരു പേടിയില്ലായികല്ല, എന്നാലും നോക്കുകയാണ്. ഓക്കെ, എത്ര കുറച്ച് ക്ലോസ് ആയിട്ട് നിന്നിട്ട് ഫസ്റ്റ് ടൈം ചെയ്യല്ലേ. അത് സ്ട്രൈറ്റ് അടുത്ത ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിതാ വെടിവെക്കാൻ പോവാണ്. ഒറിജിനൽ തോക്കാണ്. ഇതിന്റെ ബുള്ളറ്റിന്റെ വലിപ്പം നിങ്ങൾ നേരത്തെ കണ്ടല്ലേ. എനിക്ക് കുറച്ച് പേടിയില്ലായികല്ല. എന്റെ ഹാർട്ട് ഇവിടെ കിടന്ന് പടക്കണ്ടില്ലേ. അരച്ച് കഴിഞ്ഞാൽ ഇത് ബാക്കിക്ക് അടിക്കും ചിലപ്പോ. അപ്പോൾ നോക്കല്ലേ, കറക്റ്റ് എയിം ചെയ്തിട്ട് സ്ലോലി കുറച്ച് ടൈം എടുത്തിട്ട് എയിം ചെയ്തിട്ട് ബാലൻസ് ചെയ്തിട്ട് പൊട്ടിച്ചാൽ മതി. റെഡി, റെഡി. ഓക്കെ, സൗണ്ട് ഉണ്ടാവും, ഞെട്ടണ്ട. താഴെ കല്ല്. സക്സസ്! അടി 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 പൊട്ടിച്ചു പൊട്ടിച്ചു. അപ്പൊ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർക്കും എയിം ചെയ്താ പറ്റാവുന്നതാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം പൊട്ടിച്ചാണ് കേട്ടോ. അതാ ഒരു കുപ്പി ഇവിടെ എത്തി. പിന്നെ മറ്റേത് ഇവിടെ പൊട്ടിയത് ഇതാ. അതുമേലെ റെഡിൽ തന്നെ കൊണ്ടിട്ടാ. ഇത് പിടിച്ച ചെറിയ ഇത് പിടിച്ച ഇതാ റെഡുമേല് നമ്മളെ മിഡിൽ തന്നെ കൊണ്ടിട്ടാ. നമ്മളെ ഉണ്ടാ. അടിപൊളി. അങ്ങനെ എന്താ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ കൊണ്ട കാരണം. താങ്ക് യു എന്താ ഒരു സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. ഫസ്റ്റ് തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തതാണ്. അത് ഫസ്റ്റ് തന്നെ കറക്റ്റ് മിഡില് 3 വെച്ചതിൽ മിഡില് തന്നെ അതിൽ കൊള്ളിക്കാൻ പറ്റി. ഭയങ്കര സന്തോഷം. ഈ പറഞ്ഞ പോലെ വേറെ ടൂർ ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്താലൊന്നും ഇങ്ങനെ കിട്ടില്ല. കിതക്കുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ കിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിൽ ഇതേപോലത്തെ ഇതൊന്നും ഉണ്ടാവില്ല, തോക്കുണ്ടാവില്ല. പിന്നെ അതുമല്ല, ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. കാരണം ഒറിജിനൽ പൊട്ടണ തോക്കാണ്. മൂപ്പർക്ക് ലൈസൻസ് ഉള്ള കാരണമാണ് നമുക്ക് ഇതിപ്പോൾ ചെയ്യാൻ പറ്റി. അപ്പോൾ വേറെ നമ്മൾ ടൂർ ഓപ്പറേറ്റേഴ്സിൻ്റെ ഒന്നും കൂടെ പോയാൽ പറ്റില്ല. ഇത് മൂപ്പര് നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മൂപ്പര് നമുക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ഓക്കെ, അതിനെന്തായാലും ഒരു ബിഗ് സ്പെഷ്യൽ ടൈം. ഓക്കെ, അപ്പോൾ എന്തായാലും വിജയകരമായി കഴിഞ്ഞു. ഇനി നമ്മൾ
സിറിയുടെ ഒന്ന് ട്രൈ ചെയ്യൂ. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യണതിന് കുഴപ്പമില്ല. ഓക്കെ. ഇപ്പൊ ആൾക്ക് പേടിയാണ്. ഇനി ഒന്നും കൂടിയും കുറച്ച് കഴിഞ്ഞാൽ മൂപ്പര് ചിലപ്പോ ഒന്ന് ശരിയാകും. അപ്പൊ നോക്കാം. ഓക്കെ, അതന്നെ. ഓക്കെ, അപ്പൊ ഇതാ അടുത്ത ട്രൈ നമ്മൾ സിറി ചെയ്യാൻ പോവാണ്. കൊറേ ശക്തി ഉപയോഗിച്ച് വണ്ടി വലിക്കണം, എന്റെ ജീവൻ പോണു.